അപ്പോൾ എല്ലാവർക്കും മൈ ഹോമിലോട്ട് സ്വാഗതം. ഇത് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഉഴുന്നുവടയാണ്. ആദ്യം തന്നെ ഉഴുന്ന് അരച്ചെടുക്കാം. ഉഴുന്ന് ഞാൻ നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒരു 3 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ച് വെള്ളം കളഞ്ഞെടുത്ത ഉഴുന്നാണ്. ഇനി ഇത് അരച്ചെടുക്കുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാവുള്ളൂ. ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂൺ വെള്ളം മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. മാവ് ഇതേ പാകത്തിന് വേണം കിട്ടാനായിട്ട്, ഒട്ടും വെള്ളം കൂടാൻ പാടില്ല. എന്നിട്ട് ഇത് 2 മിനിറ്റ് ഇതുപോലെ നന്നായി അടിച്ചെടുക്കുക. അടിച്ചെടുക്കുന്നത് നമ്മുടെ വട നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ഉഴുന്നുവട ഇത് വെച്ച് ഉണ്ടാക്കാൻ പറ്റും, പക്ഷെ ഞാനിവിടെ അങ്ങനെ ഉണ്ടാക്കുന്നില്ല. നല്ല ക്രിസ്പി സോഫ്റ്റുമായി ഉഴുന്നുവട കിട്ടണമെന്നുണ്ടെങ്കിൽ 8 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നമുക്ക് ഇതിലോട്ട് എന്തൊക്കെ ചേർക്കണമെന്ന് നോക്കാം. ഒരു വലിയ സവോള ഞാൻ നന്നായിട്ട് ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ ഇഞ്ചി, അതും ചെറുതായിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. 3 പച്ചമുളക്, ഒരു 8 കുരുമുളക് നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കരിവേപ്പില. 8 മണിക്കൂർ കഴിഞ്ഞ് മാവ് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് സവാള ചേർത്ത് കൊടുക്കാം, ഇഞ്ചി ചേർത്ത് കൊടുക്കാം, പച്ചമുളക് ചേർത്ത് കൊടുക്കാം, കുരുമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കാം. കുരുമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് വേണം ചേർക്കാനായിട്ട്. പിന്നെ കറി ലീവ്സ്. ഞാൻ ഇതിലോട്ട് ഇനി കായപ്പൊടിയാണ് ചേർക്കുന്നത്. 3 പിഞ്ച് കായപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. കായ ഒത്തിരി കൂടിയാൽ കയ്പ്പ് വരും. ഇനി നമുക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇതുപോലെ എല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ ഉണ്ടാക്കണം. അതിനായി ഞാൻ കുറച്ച് വെള്ളം ഒരു പാത്രത്തിലെടുത്തിട്ടുണ്ട്. അതിൽ കൈ നനച്ച ശേഷം ഇത് നന്നായിട്ട് കുറച്ച് അധികം മാവെടുത്ത് നന്നായിട്ട് ഉരുട്ടിയെടുക്കുക. ഈ വെള്ളമോ എണ്ണയോ ഉപയോഗിക്കാം. ചിലർ എണ്ണയാണ് ഉപയോഗിക്കുന്നത്. എനിക്ക് ഒന്നുകൂടെ വെള്ളം ഉപയോഗിച്ചപ്പോഴാണ് നന്നായിട്ട് തോന്നിയത്. ഇനി ഇങ്ങനെ എടുത്തതിന് ശേഷം നമ്മുടെ വിരൽ വെള്ളത്തിൽ മുക്കിയിട്ട് ഇതുപോലെ നടുക്കായിട്ട് റൗണ്ടി ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് എണ്ണയിലോട്ട് ഇടാനും എളുപ്പമുണ്ടാവും. അതുകൊണ്ട് ഇപ്പോൾ നല്ല റൗണ്ടിൽ തന്നെ വന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ എല്ലാ മാവും ചെയ്ത് നമുക്കിടാം. ഇങ്ങനെ ചെയ്യുമ്പോഴുള്ള പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലൊന്നും മാവ് ഒത്തിരി പറ്റി പിടിക്കുന്നില്ല. പെട്ടെന്ന് തന്നെ എണ്ണയിലോട്ടിടാനും എളുപ്പമുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയായിരിക്കും. നമുക്കത് ചെയ്യുമ്പം വളരെ എളുപ്പമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു സൈഡ് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ 2 സൈഡ് നന്നായിട്ട് മൊരിയിച്ചെടുക്കുക. നമ്മുടെ വട നല്ല ക്രിസ്പിയായി സോഫ്റ്റായി വന്നിട്ടുണ്ട്. കണ്ടല്ലോ, എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കാറുണ്ടായിരിക്കും. എന്നാലും ഇതുപോലെ ഒന്ന് ചെയ്തൊക്കെ നോക്കുമ്പോൾ എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ.